सो हलो गाइस या अब एल कूटर वीडियो स्वागत अब गई इन वीडियो किडुकाची डुओ वर्सस कोड रैंक्ड मैच गेम प्ले अब गई नमें टीम ना आसिफ अब गई मैच वह ना पर्गेटरी मैपिलान अब फस्टे सेंट्रल इवड़ी कुछ लूट कलेक्टर एनिमीस पर रील जस्ट नोकी अब फस्टे यु एम बी कटी पेट फ्रेल एनिमी स्पोटी अब अत्यावश्यम ना रीती यु एम बी डामेज वेरदे विवे को रीती जस्ट नोकी अब इवड़ कुछ एस एम जी कलेक्ट विचार अब ईर मैच प्रत्येक ईर मैच फुली ना रीती रेजिटे और प्रॉब्लम अब पिंग इश्यू ना रीति अब अद्वे एनिमीस नोक ना लेटा का ग्लू वाल ना रीती डिले आवर गई अब फस्टे हेडोटी फिनी अब किल मनस ना लेटा नोक आयु आ और किल फिनी आय अब गईस अगर ए ना मा पे इवे अदिजि प्रॉब्लम अगर फस्टे इवे फिनी आीडी टोपिल कैंट फ्रेंड कीड़ी टोपी वह अब एनिमी निपने अड़ी फिनी अगर टोटल रू किल क्यों सैटाइटें अब गईसिनी आगे इतो लाइव अब इवे या जस्ट नोकी वील वन अब ना आदि पर फ्रेल अब जस्टे ड्राग हेड षोटे नोकी अब पेट क्रेल कड़ी रीति जस्ट नोकी अब ईर ते मरती बैकिलेट वह नईसाइट नोक वीणु अब आिल अब फिनी अब टीमेटे फ्रेल ना डामेज गई इवे कहे रेज अब ना आसिफ ग्लू इन वेटा वीर अब इवे या जस्ट नोकी रिवेव आय स्पोट कैं चुन हेड षोट डाउन अब किल फिनी अब गाइस कुछ लूट क्यों ताते वीर एनिमी स्पॉट फिनी रीती जस्ट कैं चल अब अब गई यानी ड्रेस कोष्टा जस्ट कमेंट ना विंसेंसो आ रीति सैटा अब ईर हेयर अब मास्क नम्बे बॉडी जास्पा पकड़ चेर कुरे पे पर ड्रेस विचार अत्यावश्यम ना रीती गुम साधन अब गई लोंग एनिमी स्पॉट ना आसिफ वीत वी चंद्र आर बैक चुनाव कैं चुन रश्ते अड़ फिनी रीती जस्ट अब पुटी पड़ी कड़ी कटती अवे ईसाइट या वीन कौ गई रेज पेटा कुरे बैक वरी या अब या बैक ना रीती अड़ वह चार पर ग्लू वाल नोकी वीन गईस अब एवडको ग्लू वाल वीन अब जस्ट ना बैक नोक कनिमी ना टीमेट ना आसिफ आड़ फिनी अब गई बैकिलेट ग्लू वा वन वीड़ा रेज पेटा तौर जस्ट करक्टा नोकी अब इवे पेट ग्लू वा वीन गई पिंग नूटिमू अब ना रीति मा पे आज प्रॉब्लम अब जस्ट क्यों ईर मैच फुले कंप्लिट रीती जस्ट नोक अब गईस एर वीडियो टोपिल एनिमी अड़ी फिनी रीती जस्ट कैं चुनाव ना आसिफ़ हेड षोट फिनी अब लूट बॉक्स लूट क्यों अड़ एनिमी फ्रेल रश्ते चल रही नोक अब गई अंज किल क्यों सैटाइटें अब अब गई वीडियो मक्सीम फाइटे का श्रमिक वीडियो कड़वाने जस्ट लाइक अब ईर चल वीडियो आदमी का चानल जस्ट सब्सक्रैब सपोर्टिया तोट बेल एनबाणी या वीडियो नोटिफिकेशन अब तक कहूँ अब गई अगर अब ना फैटल नम्बर फोर्गिटे अड़ेट वन अब अब लोंग स्पोटी अब अत्यावश्यम ना डामेज को अब पेट कवर एर सी एस कल लोंग सैटाइट मक्सीम अटिका पेट रीती नोक अब इवे नईस मरती बैक निपू अब कैं चुन यु एम बी अच्छी फिनी अब आल अब नोक या फिनी वे नोकी एंगानो रेज आरे कल कष्टपी नोक अब आिल अब अदर किल अब फिनी वे नोकी अगर आर किल पदेव अब इवे टोपिल एनिमीस कस्ट अमर कैं चुन या आसिफ
ഫിനിഷ് ചെയ്യാന്നുള്ള രീതിയിൽ ജസ്റ്റ് കയറി ചെല്ലുകയാണ്. അപ്പോൾ അവിടെ ലോങ്ങിലായിട്ട് ആ ഒരു കുന്നിറങ്ങി ഒരു എനിമി വരുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ തൊട്ട് ഫ്രണ്ടിൽ ഒരു എനിമി ഉണ്ടായിരുന്നു. അപ്പോൾ അവന് നല്ല രീതിക്ക് ഡാമേജ് കൊടുത്തു, ഈ ഒരു M14 വെച്ച് ഡാമേജ് കൊടുത്തിട്ട് ജസ്റ്റ് നോക്കാക്കി ഇട്ടു. അപ്പോൾ നോക്കായ സ്പോട്ടിൽ തന്നെ ആ ഒരു ക്രോണോയും അവൻ്റെ വന്ന് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുത്തനാണ് ആ കുന്നിറങ്ങി വന്ന സ്പോട്ടിൽ തന്നെ അവനെ ഹെഡ് ഷോട്ട് കൊടുത്തു. അപ്പോൾ പെട്ടെന്ന് തന്നെ അവൻ കവർ ചെയ്ത സ്പോട്ടിൽ തന്നെ ഇവിടെ നോക്കായി കിടന്നു. എനിമിയുടെ ബാക്കിൽ തന്നെ ഈ ഒരു M14 സ്കോപ്പ് പോയി, എയിം പോയിട്ട് നൈസായിട്ട് ആ ഒരു കില്ലും ഫിനിഷ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗൈസ് അങ്ങനെ 7 കില്ല് കാര്യങ്ങളൊക്കെ എടുത്ത് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ആ ലോങ്ങിലുള്ള ആ ഒരു എനിമിയുടെ ഫിനിഷ് ചെയ്യാന്നുള്ള രീതിയിൽ ജസ്റ്റ് ആ M14 വെച്ച് നോക്കി. അപ്പോൾ എന്തായാലും അവൻ അവിടെ നൈസായിട്ട് കവർ എടുത്ത് തന്നെ നിൽക്കുകയാണ്. ആകെ ഉണ്ടായിരുന്നൊരു ഗ്ലൂ വാൾ എടുത്ത് ഫ്രണ്ടിലേക്ക് വാരി എറിഞ്ഞിട്ട് നേരെ അവൻ്റെ അടുത്തേക്ക് കയറി ചെന്ന് ഷോർട്ട് റേഞ്ച് തന്നെ ഫൈറ്റ് എടുക്കുക എന്നുള്ള രീതിയിൽ ജസ്റ്റ് നോക്കി. അപ്പോൾ എന്തായാലും കയറി ചെന്ന് ജസ്റ്റ് ഒന്ന് ട്രാക്ക് ചെയ്യാൻ വേണ്ടി നോക്കി. അപ്പോൾ ആദ്യം അവൻ്റെ ബോഡിയിലെ എയിം ലോക്കായില്ല. പിന്നെ പെട്ടെന്ന് തന്നെ ആ ഒരു UMP ജസ്റ്റ് അവൻ്റെ മേത്തേക്ക് തന്നെ അടിച്ച് ഫിനിഷ് ചെയ്ത് അങ്ങനെ ആ കില്ല അപ്പം തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ് അവൻ്റെ നിന്ന് കുറച്ച് ലൂട്ട് കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്തിട്ട് നേരെ സോണി കയറാന്നുള്ള ഉദ്ദേശത്തിൽ നോക്കിയപ്പോഴത്തേനും ബാക്കിൽ നിന്ന് വേറെ അടി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവനെയും കൂടെ ഫിനിഷ് ചെയ്തിട്ട് കയറാന്നുള്ള രീതിയിൽ ജസ്റ്റ് നോക്കിയപ്പോഴത്തേനും നമ്മുടെ റൈറ്റ് സൈഡിൽ വേറെ എനിമീസ് ഇപ്പോൾ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും M14 അവന്മാരോടെ ഫിനിഷ് ചെയ്യാന്നുള്ള രീതിയിൽ ജസ്റ്റ് നോക്കി. അപ്പോൾ അവന്മാർ നല്ല രീതിക്ക് ഡാമേജ് ചെയ്തു. ഗ്ലൂ ഇട്ട സ്പോട്ടിൽ തന്നെ ഗ്ലൂ വീണില്ല ഗൈസ്. അപ്പോൾ റേഞ്ച് പോയിട്ടാണെന്ന് തോന്നുന്നു, പെട്ടെന്ന് ഗ്ലൂ വാൾ വീണില്ല. അപ്പോൾ തന്നെ അവന്മാരെ അടിച്ച് നോക്കാക്കി. നമ്മുടെ ആസിഫ് കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ നൈസായിട്ട് റിവൈവ് ചെയ്തെടുത്തു. എന്നിട്ട് ട്രീറ്റ്മെൻറ്റ് കണ്ണ് വെച്ച് ലൈഫ് ഫുള്ളാക്കി തന്നിട്ട് പെട്ടെന്ന് തന്നെ ഈ ഒരു സോണി കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ റൈറ്റിൽ നിന്ന് നല്ലതിക്ക് ഡാമേജ് തരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ആസിഫിനെ അവന്മാരെ അടിച്ച് നോക്കാക്കി. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടെ നിന്ന് ഈ ഒരു M14 വെച്ചിട്ട് അവന് നല്ല രീതിക്ക് ഡാമേജ് കൊടുത്തു. ഒരുത്തനെ അടിച്ച് ഡൗൺ ആക്കിയിട്ടു. അപ്പോൾ അവൻ്റെ ടീമേറ്റ് നല്ല ഡാമേജ് കൊടുത്തു. അവിടെ രണ്ടുപേരെ അടിച്ച് ഫിനിഷ് ചെയ്തു. നമ്മുടെ ആസിഫിനെ അവന്മാർ ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും കയ്യിൽ ടോക്കണ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ആസിഫിന് ഇവിടെ സൈഡിൽ ഈ ഒരു സ്റ്റോറിയിൽ നിന്ന് തന്നെ നമുക്ക് ആ ഒരു ടോക്കൺ കൊടുത്തിട്ട് റിവൈവ് ചെയ്തെടുക്കുക എന്നുള്ള രീതിയിൽ ജസ്റ്റ് നോക്കി. അപ്പോൾ അവിടെ ഇനി ആകെ 2 എനിമീസ് കൂടെ എലൈവ് ആയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും ഒറ്റയ്ക്കാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ ആസിഫിനെ റിവൈവ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്കൊരു സപ്പോർട്ടുള്ള ആ രീതിക്കാണ്. അപ്പോൾ എന്തായാലും 10 കില്ല് കാര്യങ്ങളൊക്കെ എടുത്ത് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ കിട്ടിയ സ്പോട്ടിൽ നമ്മുടെ ആസിഫിനെ റിവൈവ് ചെയ്തെടുത്തു. എന്നിട്ട് പെട്ടെന്ന് ഗ്ലൂ വാൾ കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നു. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ഈ ഒരു മെഡിക്കിറ്റ് കാര്യങ്ങളൊക്കെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നിന്നും ഇനി ആവശ്യം ഇല്ലെങ്കിലും ജസ്റ്റ് ഒന്ന് എടുത്ത് വെച്ചതാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ആസിഫ് ഇറങ്ങി വരുമ്പോൾ കൊടുക്കുക എന്നുള്ള രീതിയിൽ. ഇനി ആകെ ഒറ്റൊരു എനിമിയോടെ ഉള്ളു ഗൈസ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ജീവനോടുണ്ട്. നമ്മുടെ ആസിഫ് താഴെത്തിറങ്ങിയിട്ട് ജസ്റ്റ് ഇവിടുന്ന് കുറച്ച് ലൂട്ട് കാര്യങ്ങളൊക്കെ എന്തായാലും അവൻ എടുക്കുകയാണ്. അപ്പോൾ ഞാൻ ലാസ്റ്റ് ഉണ്ടായിരുന്ന ആ ഒരു ഒറ്റ എനിമിയോടെ ഫിനിഷ് ചെയ്യുകയാണെങ്കിൽ ബൂയ അടിക്കുന്നതായിരിക്കും. അപ്പോൾ അവനെ ഇവിടെയൊക്കെ ജസ്റ്റ് എല്ലായിടത്തും നോക്കി. അപ്പോൾ ഇവിടുന്ന് കണ്ടില്ല. അപ്പോൾ നമ്മുടെ ആസിഫിനാണെങ്കിൽ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് ഗ്ലൂ വാളൊക്കെ കൊടുത്തു. അപ്പോൾ എന്തായാലും ഒരു സേഫ്റ്റിക്ക് വേണ്ടിയാണ്. എന്തായാലും അവനെ ഒറ്റയ്ക്ക് ഞങ്ങൾ അടിച്ചിടുവാണെങ്കിൽ ആകെ ബോറായി പോകും ഗൈസ്. അപ്പോൾ എന്തായാലും ലാസ്റ്റ് അവൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ അവനെ കൂടെ അടിച്ച് ഫിനിഷ് ചെയ്യുകയാണെങ്കിൽ നൈസായിട്ട് പൂവ് അടിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഈ ഒരു പെട്ടിയുടെ ബാക്കിൽ ഇവിടെ എല്ലാം ജസ്റ്റ് നോക്കി, താഴത്തെല്ലാം വന്ന് നോക്കി. അപ്പോൾ ഇവിടെ ഒന്നും കണ്ടില്ല. അപ്പോൾ നമ്മുടെ ആസിഫ് അവനെ സ്പോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആസിഫ് പറഞ്ഞു ഈ ഒരു പെട്ടിയുടെ ബാക്കിലായിട്ട് അവനവിടെ ഒളിച്ചിരിപ്പ് ഉണ്ടായിരുന്നെന്ന്. അപ്പോൾ എന്തായാലും അവനെയും കൂടെ കയറി എടുക്കുകയാണെങ്കിൽ പൂവിയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും ഷോർട്ട് റേഞ്ച് തന്നെ അവനെ ഫിനിഷ് ചെയ്യാന്നുള്ള രീതിയിൽ ജസ്റ്റ് കയറി ചെന്നു. അപ്പോൾ നമ്മുടെ ആസിഫ് അവിടെ അടിക്കുന്നില്ല. ആസിഫ് പറഞ്ഞു എന്നോട് അടിച്ചോളാൻ പറഞ്ഞു. ഞാൻ അടിച്ച് ഫിനിഷ് ചെയ്ത് പൂവി അടിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവനെ നല്ലതിക്ക് ഡാമേജ് കൊടുത്തു, അവനെ ഫിനിഷ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ ഈ ഒരു മാച്ച് നൈസായിട്ട് ബൂയ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒട്ടും റേഞ്ച് ഇല്ലാതെ ഞങ്ങൾ ഈ ഒരു മാച്ച് കളിച്ച് നൈസായിട്ട് ബൂയ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഗൈസ് ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ എന്തെന്നും പറയുന്ന പോലെ തന്നെ താങ്ക്സ് ഫോർ വാച്ചിങ്.